ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റോയൽ ഫുഡ് എപ്സ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പിയാണ്. അത് വീടുകളിൽ ഇപ്പോൾ ഒരു ഗസ്റ്റ് വീട്ടിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ഫാമിലിയിലേക്ക് പുതിയൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ, പെട്ടെന്ന് ഒരു കറി ഉണ്ടാക്കാൻ പോകുന്നതിന് നമ്മൾ സിമ്പിളായിട്ട് ഒരു തോരനൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു ഒഴിച്ചുകൂട്ടാനൊക്കെ നമ്മൾ വീടുകളിൽ ആഗ്രഹിക്കുന്ന തന്നെയാണ് എല്ലാവരും. അപ്പോൾ ആ ഒരു ഒഴിച്ചുകൂട്ടാൻ, അതായത് ഒരു സിമ്പിളായിട്ട് ഒരു രസം, സാധാരണ രസമൊക്കെ പൊടിയൊക്കെ മേടിച്ചുണ്ടാക്കാൻ പറ്റുമായിരിക്കും, എന്നാലും നല്ല നാച്ചുറലായിട്ട് ഒരു രസം ഉണ്ടാക്കുന്ന രീതിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് രസം ഉണ്ടാക്കാൻ വേണ്ടി പോകാം, കിച്ചണിലേക്ക് പോകാം. ഓക്കെ, ബാ. രസം ഉണ്ടാക്കാനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ നല്ല അടിപൊളി രസം ഉണ്ടാക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നൊന്ന് പരിചയപ്പെടാം. ഇവിടെ തക്കാളി എടുത്തു വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇഞ്ചി, ചുവന്നുള്ളി, വെളുത്തുള്ളി, മല്ലിയില, വെളിച്ചെണ്ണ, പച്ചമുളക്, രണ്ട് പച്ചമുളക്, വറ്റൻമുളക്, കറിവേപ്പില, കടുക്, ഉലുവ, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, മുളക് പൊടി നമ്മൾ കാശ്മീരി ചില്ല എടുത്തേക്കണത്, അതുപോലെ തന്നെ കായംപൊടി, മല്ലിപ്പൊടി, ദെൻ പുളിവെള്ളം, കുടംപുളിയല്ല വാളംപുളി നമ്മൾ പിഴിഞ്ഞ് വെച്ചതാണ്. വെള്ളമാണ് ആദ്യം, ചുവന്നുള്ളി ഒന്ന് ചതച്ചെടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി ഇങ്ങനെ നമുക്ക് ചതയ്ക്കാം. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് അത് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നമുക്ക് ചൂടായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിനകത്തേക്ക് ഒരിടത്ത് തന്നെ കടുക്, ഒരു സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണും ചേർക്കാം, ഒന്നര സ്പൂൺ കടുക്. കടുകൊക്കെ ഏകദേശം പൊട്ടിക്കഴിഞ്ഞു, നമ്മളിതിൻ്റെ അടുത്തേക്ക് ചതച്ച് വെച്ച ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇങ്ങനെ ഇതിൻ്റെ അടുത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വരട്ടണം. അപ്പോൾ ഇതിട്ട് കഴിയുമ്പോൾ തീ ഒന്ന് സിമ്മിലേക്ക് ഇടണം. അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി തന്നെ സിമ്മിലിട്ടിട്ട് കാര്യങ്ങൾ ചെയ്യണം. നമ്മളിവിടെ ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ആ പച്ചമുളകും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. പച്ചമുളക് ഓപ്ഷണലാണ്, ആവശ്യമില്ല മാത്രം ചേർത്താൽ മതി. നമ്മൾ വറ്റൻമുളക്, ഒരു രണ്ട് വറ്റൻമുളക് എടുത്തിട്ടുണ്ട്, വറ്റൻമുളകും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കറിവേപ്പില എടുക്കുന്നുണ്ട്, കറിവേപ്പില കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ആ വറ്റൻമുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമ്മൾ ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കും. പൊടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മഞ്ഞപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഒരു ചെറിയ സ്പൂണാണ്, ആ ചെറിയ സ്പൂണിനൊരു ഒരു മൂന്ന് സ്പൂൺ, സാധാരണ ഒരു രണ്ട് സ്പൂണേ വരുള്ളൂ മല്ലിപ്പൊടി ചേർക്കുന്നത്. അതുപോലെ തന്നെ മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി ചേർത്താൽ മതി. കായംപൊടി, കായംപൊടി ഒരു അര സ്പൂൺ കായംപൊടി. ഇത്രയും ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മൂത്ത് വന്നം, പൊടി ഒന്ന് ഇളക്കണം. നന്നായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് തക്കാളി ഇരിഞ്ഞിട്ടുണ്ട്, തക്കാളികൾ ഇട്ട് കൊടുക്കാം. തക്കാളികളൊന്നും ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് തക്കാളി ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഇതാ റെഡിയാവും. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ആദ്യമായിട്ട്
സാധനങ്ങൾ ചേർത്തു. അവസാനം നമുക്ക് എരിവിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു കുരുമുളക് പൊടി, ഒരു ഒന്നര സ്പൂൺ കുരുമുളക് പൊടി ചേർത്തത്. നമ്മളിതിനകത്തേക്ക് പുളിവെള്ളം, നമ്മൾ പുളിവെള്ളം എടുത്തു വെച്ചതിൻ്റെ കൂടെ ആ പുളിവെള്ളം എടുത്ത് ഒഴിച്ച് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം തിളയ്ക്കണം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഒരു രണ്ട് സ്പൂൺ, ഒരു ഒന്നര സ്പൂൺ ഉപ്പ് ചേർത്താൽ മതി. നമ്മൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇത് പുളിവെള്ളം മാത്രമേ ചേർത്തുള്ളൂ, ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് ഒന്ന് തിളയ്ക്കണം. തിളച്ച് വരുമ്പോഴത്തേനാണ് ബാക്കി നമ്മുടെ രസം നല്ല അടിപൊളി രസം റെഡി ആവുള്ളൂ. നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഉപ്പൊക്കെ കുഴപ്പമില്ല, രസം നന്നായിട്ട് കിടന്ന് തിളക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഉണ്ടോ മല്ലിയിലകളും ചേർത്ത് കൊടുക്കാം. ഈ മല്ലിയിലകളും വരുമ്പോഴത്തേനും നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ആവും രസത്തിന്. ഇനി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ചൂടാറിയിട്ട് ചോറിൻ്റെ കൂടെയും രസം നന്നായിട്ട് നല്ല അടിപൊളിയാണ്. നല്ല വീടുകളിലൊക്കെ പെട്ടെന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. സാധനങ്ങൾ ഇത്രയൊന്നും ചേർന്നില്ലാന്നും കുഴപ്പമില്ല, ഇത് നല്ല അടിപൊളിയായിട്ടുള്ള രസമാണ്. അപ്പോൾ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്ന സംഭവമാണ് രസം. അപ്പോൾ രസം ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് കഴിക്കാം. ഒന്ന് ഒന്നോളം തിളച്ച് കഴിയുമ്പോൾ ആ തക്കാളിയൊക്കെ വെന്തു ഉണ്ടോ, ഒന്നോളം തിളച്ച് കഴിയുമ്പോൾ നമുക്കത് ഓഫ് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ രസം ഉണ്ടാക്കി, രസം നല്ല അടിപൊളി രസമാണ്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. രസം നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഇത് സാധാരണ ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് നല്ലത്, ചുമ്മാ കുടിക്കാനും നല്ലതാണ്. ഇതിനകത്ത് ചേർത്തേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ കൊറോണയ്ക്ക് എതിരെ പ്രതിരോധിക്കാൻ നല്ലൊരു ഇതും കൂടിയാണ് ഇതുണ്ടാക്കി കഴിക്കുന്നത്. ഈ സമയത്ത് കൊറോണ സമയത്ത് രസം ഉണ്ടാക്കി കഴിക്കുന്നത് നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.